ഹായ് സ്റ്റുഡൻസ്, നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് കൺട്രോളിങ്ങിനെ കുറിച്ചാണ്. മാനേജ്മെൻറ്റിൻ്റെ ഫൈനൽ ഫംഗ്ഷൻ, അവസാനത്തെ ഫംഗ്ഷൻ ആയിട്ടുള്ള കൺട്രോളിങ്ങിനെ കുറിച്ചാണ്. ഓക്കെ, കൺട്രോളിങ് എന്ന് വെച്ചാൽ എന്താണ്? കൺട്രോളിങ് എന്ന് വെച്ചാൽ അതിൻ്റെ മലയാളം വാക്ക് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? നിയന്ത്രണം എന്നുള്ളത് പറയാൻ സാധിക്കും. ഓക്കെ, കൺട്രോളിങ് എന്ന് പറയുന്ന ഫംഗ്ഷൻ മാനേജ്മെൻറ്റ് ഫംഗ്ഷനിലെ അവസാനത്തെ ഫംഗ്ഷനാണ്, മാനേജ്മെൻറ്റിൻ്റെ അവസാനത്തെ ധർമ്മമാണ്. പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിങ്, ഡയറക്റ്റിംഗ് ആൻഡ് ലാസ്റ്റ് കൺട്രോളിങ്. ഓക്കെ, 5 ഫംഗ്ഷനുകളാണ് മാനേജ്മെൻറ്റിലുള്ളത്. അതിലേറ്റവും അവസാനത്തെ ഫംഗ്ഷനാണ് ഏത്? ഈ പറയുന്ന കൺട്രോളിങ്. കൺട്രോളിങ് ഫംഗ്ഷൻ എയിംസ് ടു എൻഷർ വെദർ എവറിത്തിങ് ഈസ് ബീങ് ഡൺ അക്കോർഡിംഗ് ടു ദ പ്രീ ഡിറ്റർമൈൻഡ് ഗോൾസ്. കൺട്രോളിങ് എന്ന് പറയുന്ന ഫംഗ്ഷൻ എന്തിനെയാണ് ലക്ഷ്യം വെക്കുന്നത്? നമ്മൾ നേരത്തെ തീരുമാനിച്ചതായ, നമ്മൾ പ്ലാൻ ചെയ്തതായ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് എൻഷുർ ചെയ്യുന്ന, ഉറപ്പ് വരുത്തുന്നതാണ് ഇത് കൺട്രോളിങ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കൺട്രോളിങ് റെഫേഴ്സ് ടു ദ പ്രോസസ് എൻഷുറിങ് ദാറ്റ് ആക്ച്വൽ ആക്ടിവിറ്റീസ് കൺഫേം ടു ദ പ്ലാൻഡ് ആക്ടിവിറ്റീസ്. കൺട്രോളിങ്ങിൽ എന്താണ് ചെയ്യുന്നത്? ഉറപ്പ് വരുത്തുകയാണ് ചെയ്യുന്നത് എന്ത്? ആക്ച്വൽ ആക്ടിവിറ്റി, യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള ആക്ടിവിറ്റീസ് പ്ലാൻഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിന് തുല്യമായിട്ടാണോ വന്നിട്ടുള്ളത് എന്നുള്ളത്. അതായത് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ തന്നെയാണോ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത് എന്ന് എൻഷുർ ചെയ്യുന്ന, ഉറപ്പ് വരുത്തുന്നതാണ് ഇത് കൺട്രോളിങ്. കൂൺസ് ഓ ഡോണൽ പറഞ്ഞിട്ടുള്ള എങ്ങനെയാണ്? കൺട്രോളിങ് ഈസ് എ മെഷറിങ് ആൻഡ് കറക്റ്റിംഗ് ഓഫ് ആക്ടിവിറ്റീസ്. കൺട്രോളിങ് എന്ന് പറയുന്നത് ഈസ് എ മെഷറിങ്, അളക്കുന്ന പ്രക്രിയയാണ്. അതുപോലെ കറക്റ്റിംഗ് ഓഫ് ആക്ടിവിറ്റീസാണ്, കറക്റ്റ് ചെയ്യുക, തിരുത്തലുകൾ വരുത്തുക പ്രവർത്തനങ്ങളിൽ. ഓഫ് സബോർഡിനേറ്റ്സ്, സബോർഡിനേറ്റ്സിൻ്റെ താഴെക്കിടയിൽ ജോലിയെടുക്കുന്ന, ഒരു സ്ഥാപനത്തിൽ താഴെക്കിടയിൽ ജോലിയെടുക്കുന്ന സബോർഡിനേറ്റ്സിൻ്റെ പ്രവർത്തനങ്ങളെ, ആക്ടിവിറ്റികളെ മെഷർ ചെയ്യുക, അളക്കുകയും അതിനെ കറക്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് കൺട്രോളിങ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? എൻഷുർ ദാറ്റ് ദ എൻ്റർപ്രൈസ് ഒബ്ജക്റ്റീവ്സ് ആൻഡ് പ്ലാൻസ് ഡിവൈസ്ഡ് ടു അറ്റെയിൻ ദം ആർ അക്കംപ്ലിഷ്ഡ്. അതായത് നമ്മളുടെ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? സബോർഡിനേറ്റ്സിൻ്റെ, ശ്രദ്ധിക്കുക, ഒരു സ്ഥാപനത്തിൻ്റെ, ഒരു ഓർഗനൈസേഷൻ്റെ ലക്ഷ്യങ്ങൾ, ഒബ്ജക്റ്റീവ്സ്, പ്ലാൻസ് ഒക്കെ എൻഷുർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സബോർഡിനേറ്റ്സിൻ്റെ താഴെക്കിടയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അവരുടെ ആക്ടിവിറ്റീസിനെ മെഷർ ചെയ്യുകയും കറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇത് കൺട്രോളിങ് എന്നറിയപ്പെടുന്നത്. അടുത്ത് നമുക്ക് നോക്കാം ഇമ്പോർട്ടൻസ് ഓഫ് കൺട്രോളിങ്. ഇമ്പോർട്ടൻസ് ഓഫ് കൺട്രോളിങ്ങിൽ വരുന്നതാണ് ഒന്നാമത്, അക്കംപ്ലിഷിംഗ് ഓർഗനൈസേഷണൽ ഗോൾസ്. അല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് കൺട്രോളിങ് ഉപയോഗിക്കുന്നത്? ഒരു സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഒരു സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇസ് ദാർ അവനി ഡീവിയേഷൻ, എന്തെങ്കിലും ഡീവിയേഷൻ, വ്യതിചലിച്ചു പോകുന്നുണ്ടെങ്കിൽ, സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നുണ്ടെങ്കിൽ കറക്റ്റീവ് ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ജഡ്ജിങ് ദ ആക്യുറസി ഓഫ് സ്റ്റാൻഡേർഡ്സ്. കൺട്രോളിങ് ഹെൽപ്സ് ടു വെരിഫൈ ദ ആക്യുറസി ഓഫ് സ്റ്റാൻഡേർഡ്സ്. നിലവാരത്തിൻ്റെ കൃത്യത ഉറപ്പുവരുത്തുവാൻ എന്ത് ചെയ്യുന്നു? ഇവിടെ സാധിക്കുന്നു. ഇറ്റ് റിവ്യൂസ് ആൻഡ് റിവൈസസ് ദ സ്റ്റാൻഡേർഡ് അക്കോർഡിംഗ് ടു ദ ചേഞ്ചസ് ഇൻ ദി എൻവയോൺമെൻറ്റ്. നമ്മുടെ പരിസ്ഥിതിയിൽ ബിസിനസ്സിൻ്റെ പരിസ്ഥിതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനനുസരിച്ച് കൊണ്ട് നിലവാരം, നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു നിലവാരമുണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് റിവൈസ് ചെയ്യും, അതുപോലെ റിവ്യൂ ചെയ്യും. പിന്നെയോ, മൂന്നാമത്തതാണ് എൻഷുർ ദ എഫിഷ്യൻറ്റ് യൂസ് ഓഫ് റിസോഴ്സസ്. ഒരു സ്ഥാപനത്തിലുള്ള റിസോഴ്സുകളെ, വിഭവങ്ങളെ പരമാവധി ഉപയോഗിക്കുക കൺട്രോളിങ്ങിലൂടെ. കൺട്രോൾ സിസ്റ്റം ഹെൽപ്സ് ടു മിനിമൈസ് ദ വേസ്റ്റേജ് ഓഫ് റിസോഴ്സസ്. റിസോഴ്സിലുള്ള വേസ്റ്റേജ് കുറക്കുവാൻ എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു. ഈച്ച് ആക്ടിവിറ്റി ഈസ് പെർഫോംഡ് ഇൻ അക്കോർഡൻസ് വിത്ത് പ്രീ ഡിറ്റർമൈൻഡ് സ്റ്റാൻഡേർഡ്. നേരത്തെ തീരുമാനിച്ചതായ സ്റ്റാൻഡേർഡുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത് എങ്കിൽ റിഡ്യൂസസ് ദി വേസ്റ്റേജ്. വേസ്റ്റേജ് പോവും, എഫിഷ്യൻ്റായിട്ടും എഫക്റ്റീവായിട്ടും നമുക്ക് റിസോഴ്സുകൾ ഉപയോഗിക്കാം, വേസ്റ്റേജ് കുറക്കുവാൻ സാധിക്കും. പിന്നെ വരുന്നതാണ് ഇംപ്രൂവ്സ് എംപ്ലോയി മോട്ടിവേഷൻ. ഒരു ഗുഡ് കൺട്രോൾ സിസ്റ്റത്തിലൂടെ എംപ്ലോയീസിന് എന്ത് ചെയ്യുക, നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവർ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഇവിടെ മോട്ടിവേഷൻ കൂടും, മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. എൻഷുവേഴ്സ് ഓർഡർ ആൻഡ് ഡിസിപ്ലിൻ. കൺട്രോളിങ് ക്രിയേറ്റ്സ് അറ്റ്മോസ്ഫിയർ ഓഫ് ഓർഡർ ആൻഡ് ഡിസിപ്ലിൻ ഇൻ ദി ഓർഗനൈസേഷൻ. ഒരു സ്ഥാപനത്തിൻ്റെ അകത്ത് ഒരു ഓർഡർ, ഒരു കൃത്യത, ഒരു ഡിസിപ്ലിൻ ഒക്കെ കൊണ്ടുവരാൻ ഇത് സഹായിക്കും. അതുപോലെ ഫെസിലിറ്റേറ്റ് കോഓർഡിനേഷൻ. കൺട്രോളിങ്ങിലൂടെ എന്ത് ചെയ്യാം, കോഓർഡിനേഷൻ, പരസ്പര സഹകരണം, സ്ഥാപനത്തിൻ്റെ അകത്തുള്ള എല്ലാവിധ ആക്ടിവിറ്റീസും തമ്മിലൊരു ഇൻ്റഗ്രേഷൻ കൊണ്ടുവരുവാൻ സാധിക്കും. അതിലൂടെ എന്ത് ചെയ്യാം,
എല്ലാവരും ആ നേരത്തെ തീരുമാനിച്ച ആ സ്റ്റാൻഡേർഡ് പ്രകാരം തന്നെ പോകും. പിന്നെ ലിമിറ്റേഷൻസ് ആണ് പറയുന്നത്. എന്തൊക്കെയാണ് പോരായ്മകൾ കൺട്രോളിങ്ങിൻ്റെ? ഒന്നാമതാണ് ഡിഫിക്കൽട്ടി ഇൻ ക്വാളിറ്റേറ്റീവ് സ്റ്റാൻഡേർഡ്. അതായത് കൺട്രോളിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ ഒരു സ്റ്റാൻഡേർഡ്, ഒരു നിലവാരം തീരുമാനിക്കുകയും ആ നിലവാരത്തിനനുസരിച്ച് കൊണ്ടായിരിക്കണം നീയെടുത്ത് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഒരു ക്വാളിറ്റേറ്റീവായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യാൻ പലപ്പോഴും നമുക്ക് സാധിക്കില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ക്വാളിറ്റേറ്റീവിന് എക്സാമ്പിളാണ് എംപ്ലോയി മൊറയിൽ, ജോബ് സാറ്റിസ്ഫാക്ഷൻ, എംപ്ലോയി ബിഹേവിയർ, എംപ്ലോയീസിൻ്റെ സ്വഭാവം, ഇതിനൊന്നും നമുക്ക് സ്റ്റാൻഡേർഡ് നിലവാരം ഫിക്സ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ഓരോരുത്തരും വ്യത്യസ്തമായിരിക്കും, ഓരോ വ്യക്തികൾക്കും കിട്ടുന്ന ജോബ് സാറ്റിസ്ഫാക്ഷൻ വ്യത്യസ്തമായിരിക്കും, എംപ്ലോയിയുടെ മൊറയിൽ വ്യത്യാസമായിരിക്കും, എംപ്ലോയീസിൻ്റെ ബിഹേവിയർ സ്വഭാവം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഇതിനെ നമുക്ക് സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യുന്ന പ്രയാസമായിരിക്കും, ക്വാളിറ്റേറ്റീവായിട്ടുള്ള സ്റ്റാൻഡേർഡുകൾ. അതുപോലെ ലിറ്റിൽ കൺട്രോൾ ഓൺ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, ബാഹ്യമായ ഘടകങ്ങളിൽ വലിയ കൺട്രോളൊന്നും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഒരു സ്ഥാപനത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങളിൽ, ഫാക്ടേഴ്സിൽ, ഘടകങ്ങളിൽ നമുക്ക് തീരുമാനങ്ങളെടുക്കാം, പക്ഷേ അതിൻ്റെ പുറത്ത് എന്ത് ചെയ്യും, ഒരുപാട് കാര്യങ്ങളില്ലേ. ഒരു സ്ഥാപനത്തെ ബാധിക്കുന്ന ഗവൺമെൻറ് പോളിസി, ടെക്നോളജിക്കൽ ചേഞ്ചസ്, കോമ്പറ്റീഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, ബാഹ്യ ഘടകങ്ങളിൽ നമുക്ക് കൺട്രോൾ, നിയന്ത്രണം കുറവായിരിക്കും. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഫ്രം എംപ്ലോയീസ്, എംപ്ലോയീസിൽ നിന്ന് റെസിസ്റ്റൻസ് ഉണ്ടാവും, അവർ എതിർക്കും. സ്ഥാപനത്തിൽ പഞ്ചിങ് സിസ്റ്റം വെക്കുന്നത്, CCTV അല്ലേ, ക്ലോസ് സർക്യൂട്ട് ടെലിവിഷൻ അല്ലേ അത് വെക്കുന്നത്, അതുപോലെ മൂവ്മെൻറ്റ് രജിസ്റ്റർ. എന്താണ് മൂവ്മെൻറ്റ് രജിസ്റ്റർ? തൊഴിലാളികൾ സ്ഥാപനത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴോ അകത്തേക്ക് വരുമ്പോഴോ ഒക്കെ എഴുതേണ്ട രജിസ്റ്ററാണ്. ഇതൊക്കെ വെക്കുന്നതിനോട് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല, കാരണം ദ റെസ്ട്രിക്ഷൻ ഓഫ് ദെയർ ഫ്രീഡം, അവരുടെ സ്വാതന്ത്ര്യത്തെ തടയുന്നതാണിത്. അതുകൊണ്ട് തന്നെ അതുപോലെ കോസ്റ്റ്ലി അഫെയറാണ്. കൺട്രോളിങ് എന്ന് പറയുന്നത് വളരെ ചെലവ് പിടിച്ച, സമയം ചെലവഴിക്കുന്ന ഒന്നാണ്. നമുക്കിനി പ്രധാനമായിട്ടിൽ നോക്കാനുള്ളതാണ് സ്റ്റെപ്സ് ഇൻ ദി കൺട്രോളിങ് പ്രോസസ്. കൺട്രോളിങ് പ്രോസസ്സിൻ്റെ സ്റ്റെപ്പുകൾ എങ്ങനെയെന്നുള്ളതാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ തൊഴിലിനും ഓരോ പ്രവൃത്തിക്കും ഒരു സ്റ്റാൻഡേർഡ്, നിലവാരം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ. സെറ്റിംഗ് പെർഫോമൻസ് സ്റ്റാൻഡേർഡ്, ഓരോ പ്രവൃത്തിക്കും വേണ്ടിയിട്ടുള്ള, പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യുന്നു ഒന്നാമത്തത്. രണ്ടാമത്തത് മെഷർമെൻറ്റ് ഓഫ് പെർഫോമൻസ്, രണ്ടാമത്തത് എന്ത് ചെയ്യുന്നു, മെഷർ ചെയ്യുന്നു. മൂന്നാമത്തത് കമ്പാരിസൺ ആൻഡ് ലൊക്കേറ്റിംഗ് ഡീവിയേഷൻ, എന്തെങ്കിലും കമ്പയർ ചെയ്തിട്ട് എന്തെങ്കിലും ഡീവിയേഷൻസ് ഉണ്ടോ, വ്യതിയാനമുണ്ടോ, അതായത് ആക്ച്വലായിട്ട് നടന്നതും സ്റ്റാൻഡേർഡും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കണം. പിന്നെയോ എന്തുകൊണ്ടാണ് ഈ ഡീവിയേഷൻ വരാനുണ്ടായ കാരണം, അനലൈസിസ് ദ കോസ് ഓഫ് ഡീവിയേഷൻ, എന്താണ് ഇങ്ങനെ മാറ്റം വരാനുണ്ടായ കാരണമെന്ന് വിശകലനം ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, കറക്റ്റീവ് ആക്ഷൻ, അതായത് കൃത്യമായിട്ട് ഒരു തീരുമാനമെടുക്കുന്നു, കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു തീരുമാനം കറക്റ്റ് ചെയ്യുന്ന, മാറ്റം വരുത്തുന്ന, ശരിയാക്കുന്ന ഒരു തീരുമാനമെടുക്കുന്നു. ഇങ്ങനെയാണ് തുടർന്ന് പോകുന്നു. ഒന്നാമത്തെ സെറ്റിംഗ് അപ്പ് ഓഫ് ദി സ്റ്റാൻഡേർഡ്, ഒരു സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യുക. എക്സാമ്പിൾ ഇവിടെ പറയുന്നതാണ് സെയിൽസ് വോളിയം ₹10 lakhs പെർ മന്ത്, റെഡ്യൂസ് ലേബർ ടേൺ ഓവർ ടു ബിലോ 1%. ശ്രദ്ധിക്കുക, ഇവിടെ എന്ത് ചെയ്യുന്നു, ഒരു എക്സാമ്പിൾ കൊടുത്തേക്കാണ്. സെയിൽസ് വോളിയം, അതായത് സ്ഥാപനത്തിൻ്റെ മൊത്തം വിൽപ്പന എന്ത് ചെയ്യണം, 1,00,000 കൂടണം, 1,00,000 വരെയെങ്കിലും വേണം ഒരു മാസം എന്ന് പറയാൻ. അതൊരു നിലവാരമാണ്. അപ്പോൾ അത് കുറയുമ്പോൾ എന്താണ്, സ്ഥാപനത്തിന് പ്രശ്നമാണ്. അപ്പോൾ അതൊരു സ്റ്റാൻഡേർഡാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ 10 lakh പെർ മന്ത് സെയിൽസ് വോളിയം പറഞ്ഞു, അത് സ്റ്റാൻഡേർഡാണ്, ഒരു നിലവാരമാണ്. ഓക്കെ, നമുക്ക് ഉണ്ടായിട്ട് എത്തില്ല, 800,000. അപ്പോൾ നമുക്ക് മനസ്സിലായത് നമ്മൾ സ്റ്റാൻഡേർഡിനേക്കാളും കുറവാണ് ആക്ച്വലായിട്ട് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിനുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടെത്തി അത് പരിഹരിക്കും. പിന്നെ രണ്ടാമത്താണ് മെഷർമെൻറ്റ് ഓഫ് ആക്ച്വൽ പെർഫോമൻസ്, യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ആളുകൾ ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് എന്ത് ചെയ്യും, നമ്മൾ കണ്ടെത്തും. അതിന് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. പേഴ്സണൽ ഒബ്സർവേഷൻ നടത്താം, ആളുകളെ വ്യക്തിപരമായിട്ട് എന്ത് ചെയ്യാം, നിരീക്ഷിക്കാം, സാമ്പിൾ എടുക്കാം, പെർഫോമൻസ് റിപ്പോർട്ടുകളിലൂടെയൊക്കെ എന്ത് ചെയ്യാം, യഥാർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങളെ, ആക്ച്വൽ പെർഫോമൻസ് നമുക്ക് മെഷർ ചെയ്യാം, അളക്കുവാൻ സാധിക്കും. ഓരോ തൊഴിലാളികളുടെയും യഥാർത്ഥത്തിലുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കും. പിന്നെ വരുന്നതാണ് കമ്പയറിങ് ആക്ച്വൽ പെർഫോമൻസ് വിത്ത് സ്റ്റാൻഡേർഡ്. യഥാർത്ഥത്തിൽ ഒരു സ്ഥാപനത്തിൽ ഉണ്ടായ പ്രവൃത്തിയും നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള, പ്രീ സെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റാൻഡേർഡ്സും തമ്മിൽ എന്ത് ചെയ്യാം, നമുക്ക് കമ്പയർ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, അതിൽ നിന്നും ഡീവിയേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടും അല്ലേ. ആക്ച്വലായിട്ടുള്ളതും അതുപോലെ സ്റ്റാൻഡേർഡും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എന്ത് ചെയ്യും, ഡീവിയേഷൻ ഉണ്ടെന്ന് വിചാരിക്കുക, എന്തെങ്കിലും വ്യതിയാനം ഉണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, നമുക്ക് ആ വ്യതിയാനം കണ്ടെത്താം. എന്നിട്ട് എന്ത് ചെയ്യുക, അനലൈസിങ് ദി ഡീവിയേഷൻ, എന്തെങ്കിലും വ്യതിയാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യുക, അനലൈസ് ചെയ്യുക ആൻഡ് ഐഡൻറ്റിഫൈ ദ കോസ് ഓഫ് ഡീവിയേഷൻ.
എന്തുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഡീവിയേഷൻ ഉണ്ടായിട്ടുള്ളത് എന്ന് കണ്ടെത്തുക. ആ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നോക്കണം. ക്രിട്ടിക്കൽ പോയിൻ്റ് കൺട്രോൾ, അതുപോലെ മാനേജ്മെൻറ്റ് ബൈ എക്സെപ്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നോക്കേണ്ടതുണ്ട്. ഓക്കെ, അതാണ് അത് പറയുന്നത്. പിന്നെ അഞ്ചാമത്തെ ലാസ്റ്റ് സ്റ്റേജ് ആണെന്ത്, ടേക്കിംഗ് കറക്റ്റീവ് ആക്ഷൻ. കറക്റ്റീവ് ആക്ഷൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ എന്ത് ചെയ്യുന്നു, നമ്മൾ കണ്ടെത്തി അല്ലേ, സ്റ്റാൻഡേർഡ് കണ്ടെത്തി, ആക്ച്വലുമായിട്ട് കമ്പയർ ചെയ്തു, എന്നിട്ട് ഡീവിയേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡീവിയേഷനുള്ള കാരണങ്ങൾ കണ്ടെത്തി. അവസാനത്തെ സ്റ്റേജ് ആണെന്ത്, കറക്റ്റീവ് ആക്ഷൻ, ശരിയായ തീരുമാനം, പ്രവൃത്തി നടത്തുക. എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ്, നേരത്തെ ഒരു പ്രശ്നമുണ്ട്, ഒരു ഡീവിയേഷൻ ഉണ്ടായി, ഒരു വ്യതിയാനമുണ്ടായി എന്ന് നമ്മൾ കണ്ടെത്തി. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിവിടെ ആ ഡീവിയേഷനെ കറക്റ്റ് ചെയ്യുന്നതിന്, ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കാം. അങ്ങനെയുള്ള ആക്ഷനുകളാണേത്, ആക്ഷനുകൾക്ക് എക്സാമ്പിളാണ് ട്രെയിനിങ് ടു എംപ്ലോയീസ്, എംപ്ലോയീസിന് വേണ്ട പരിശീലനം നൽകുക, മോഡിഫിക്കേഷൻ ഓഫ് പ്ലാന് അല്ലേ, പ്ലാൻ മോഡിഫൈ ചെയ്യുക, ടെക്നോളജിക്കലി അപ്ഗ്രേഡ് ചെയ്യുക, സാങ്കേതികമായി അപ്ഗ്രേഡ് ചെയ്യുക, അതുപോലെ ട്രാൻസ്ഫർ ഓഫ് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ പരസ്പരം കൈമാറുക, ഇതൊക്കെയാണ്. അടുത്തതാണ് റിലേഷൻ ബിറ്റ്വീൻ പ്ലാനിങ് ആൻഡ് കൺട്രോളിങ്. ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാനിങ്ങും കൺട്രോളിങ്ങും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉണ്ട്. ഓക്കെ, പ്ലാനിങ് ലുക്കിംഗ് എഹെഡ്, പ്ലാനിങ് എപ്പോഴും മുന്നിലേക്കാണ് കാണുന്നത്, മുൻകൂട്ടി കാണുകയാണ് ചെയ്യുന്നത്. കൺട്രോളിങ് ഈസ് ലുക്കിംഗ് ബാക്ക്, കൺട്രോളിങ് എന്ത് ചെയ്യുന്നു, പിറകിലേക്ക് തിരിഞ്ഞ് നോക്കുകയാണ്. പ്ലാനിങ് ആൻഡ് കൺട്രോളിങ് ആർ മ്യൂച്വലി ഇൻ്റർ റിലേറ്റഡ് ആൻഡ് ഇൻ്റർഡിപ്പെൻഡൻറ്റ്. പ്ലാനിങ്ങും കൺട്രോളിങ്ങും, ആസൂത്രണവും നിയന്ത്രണവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, അതുപോലെ ഇൻ്റർഡിപ്പെൻഡൻ്റ് ആണ് എന്നുള്ളതാണ് പറയുന്നത് അല്ലേ. ഇത് സയാമീസ് അല്ലേ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പ്ലാനിങ്ങും കൺട്രോളിങ്ങും സയാമീസ് ആണ്, ഇൻസെപ്പറബിൾ ട്വിൻസ് ആണ്. ഓക്കെ, ദ സ്റ്റാൻഡേർഡ്സ് ഓഫ് പെർഫോമൻസ് ആസ് എ ബേസ് ഓഫ് കൺട്രോളിങ് ആർ പ്രൊവൈഡഡ് ബൈ പ്ലാനിങ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരു കൺട്രോളിങ്ങിൽ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഈ സ്റ്റാൻഡേർഡ് എന്തിൻ്റെ ബേസിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, നേരത്തെയുള്ള പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, പ്ലാനിങ് ഇല്ലെങ്കിൽ കൺട്രോളിങ് ഇല്ല, കൺട്രോളിങ് ഇല്ലെങ്കിലോ പ്ലാനിങ് വർക്കാവുകയും ഇല്ല, അതാണ് പറയുന്നത്. വൺസ് എ പ്ലാൻ ബിക്കം ഓപ്പറേഷണൽ, കൺട്രോളിങ് ഈസ് നെസസറി. നമ്മളൊരു പ്ലാൻ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞാൽ, കൺട്രോളിങ് ഈസ് നെസസറി. കൺട്രോളിങ് എന്ത് ചെയ്യണം, അത്യാവശ്യമാണ്. എന്തിനു വേണ്ടിയിട്ട്, ടു മോണിറ്റർ ദ പ്രോഗ്രസ് ആൻഡ് മെഷർ ഇറ്റ്. എന്താ പറയുക, നമ്മൾ ആ കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുക, നിരീക്ഷണം ചെയ്തുകൊണ്ട് കൃത്യമായി അളക്കുവാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, അത് വേണം. എന്തെങ്കിലും ഡീവിയേഷൻ ഉണ്ടെങ്കിൽ കണ്ടെത്തണം, അതുപോലെ എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കണ്ടെത്തണം, അതാണ്. അപ്പോൾ പ്ലാനിങ്ങും രണ്ടും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് പിന്നെ അനാലിസിസ്, ജസ്റ്റ് വേണമെങ്കിൽ പറയാവുന്നേ ഉള്ളൂ, ഏത് പേഴ്സണൽ ഒബ്സർവേഷൻ, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട്സ്, ബ്രേക്ക് വേണ്ട അനാലിസിസ് ഒക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ആ കാര്യമായിട്ട് അങ്ങനെ എന്ത് ചെയ്യാറില്ല, വരാറില്ല, നമുക്ക് പ്രധാനമായിട്ട് ഇത്രയേ വരാറുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കൺട്രോളിങ് എന്താണ്, ഇമ്പോർട്ടൻസ് എന്താണ്, അഡ്വാൻറ്റേജസ് എന്താണ്, ഡിസ്അഡ്വാൻറ്റേജസ് എന്താണ്, കൺട്രോളിങ്ങിൻ്റെ പ്രൊസീജിയേഴ്സ് ഏതൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. താങ്ക് യു.